ഇച്ചിരി ഉള്ളൂടി ചാടിക്കോ. അതെ, നിന്റെ അത്രയും വെള്ളം ഉണ്ടാവുള്ളൂ. ചെരുപ്പ് കെടുത്ത് വെള്ളം കളഞ്ഞോ. ഒരു കൈ വിടറാ. കേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു എക്സ്പ്ലോറിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മഞ്ഞള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയൊരു വാട്ടർഫാൾസ് വരുന്നുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഴക്കുളത്തുനിന്ന് ഒരു 2.5 കിലോമീറ്റർ ഉള്ളിലേക്കും, അതല്ല കൽട്ടർക്കാട് വഴി എന്ന് പറയുന്നത്, കൽട്ടർക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നതെങ്കിൽ ഒരു 1.5 കിലോമീറ്ററിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ചെറിയൊരു റിമോട്ട് ഏരിയയിലുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടം. അപ്പോൾ അത് നമുക്കിവിടെ നിയർ ബൈ ഏറ്റവും തൊട്ടടുത്തുള്ളൊരു ലൊക്കേഷൻ ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ലോക്ക്ഡൗൺ ടൈമിൽ നമുക്കൊന്ന് പോയി നോക്കാമെന്നുള്ളൊരു രീതിയായിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെയൊക്കെ നമ്മുടെ സേവ് ദ ഡേറ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തതും ആ സെയിം ലൊക്കേഷനായിരുന്നു. അന്ന് തന്നെയായിരുന്നു കരുതിയായിരുന്നു ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാം. പാ വിഷ്ണു. ഇപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് ഞങ്ങൾ 3 പേരാണ് പോകുന്നത്. വിഷ്ണു, ഞാനും പിന്നെ അജില്ലയും. എല്ലാവരും മാസ്കൊക്കെ എടുത്ത് വെച്ചേ. മാസ്ക് വെച്ചിട്ട് മതി പോകണത്, കാരണം പുറത്തേക്ക് പോകണമല്ലോ. അപ്പോൾ ഞാനെന്തേ മാസ്ക് എടുത്തിട്ടുണ്ട്. എൻ്റെ മാസ്ക് എന്തിരി? നമ്മുടെ ഈ മഞ്ഞള്ളൂർ ടെമ്പിൾ, നമ്മൾ കൽട്ടർക്കാട്ടിൽ നിന്ന് വരുമ്പം മഞ്ഞള്ളൂർ ടെമ്പിളിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ വാട്ടർഫാൾസ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഒന്ന് ഇവിടുന്ന് കുറച്ചുകൂടെ പോയാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഒരു ടെമ്പിളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു 200 മീറ്റർ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഒരു പാടം കാണാൻ പറ്റും. ആ പാടത്തിൻ്റെ അടുത്ത് നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് വന്നിട്ട് നമ്മളൊരു 200 മീറ്റർ വരുമ്പോഴത്തേക്ക് ഒരു പാടം കാണാം, ഒരു കലിങ്കൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് നമുക്ക് ഇതിൽ സൈഡിൽ കൂടെ ഇറങ്ങി പോകാനാണ്. അപ്പോൾ നമ്മളിവിടെ വിഷ്ണു ഉണ്ട്, അജില്യുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ വേണ്ടി. നമുക്കിപ്പോൾ ഒരു ശരിക്കും സൂക്ഷിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിലും പോവും. അതിലുള്ളതുകൊണ്ട് പിന്നെ ചെരുപ്പെടുത്തോളൂ അല്ലേ? ഇല്ലടി, ചെരുപ്പെടുത്തോളോ? പയ്യെ പോകണം, ചെളി ചാടി കുളമാക്കരുത്. അവിടെ നോക്കി ഇറങ്ങണ്ടാ. നമുക്ക് പോയി നോക്കാം. പണ്ട് നമ്മൾ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത സ്ഥലം കേട്ടോ ഈ കാണുന്നത്. ഈ കണ്ടത്തിലൊക്കെ നിർത്തിയാണ് ഫോട്ടോഗ്രാഫർ അന്ന് നമ്മളെ കൊണ്ട് വീഡിയോ ഒക്കെ എടുപ്പിച്ചത്.
ഇവിടെ പിടിച്ചുകൊണ്ട് കൊണ്ടുവരും. ഇനി നീ ഇവിടെ കുഴി ചാടി വൈറലാക്കോ വീഡിയോ? പെയ്യ ചാടിക്കോളൂ. ആ ഇച്ചിരി ഉള്ളൂടി, ചാടിക്കോ. അതെ, നിന്റെ അത്രയും വെള്ളം ഉണ്ടാവുള്ളൂ. ആ ചെരുപ്പൊക്കെ എടുത്ത് വെള്ളം കളഞ്ഞോ? ഒരു കൈ വിടറാ, ഒരു കൈ വിടറാ. അഞ്ചുരുളിലും പോയിട്ട് ഇവിടെ വെള്ളത്തിൽ ചാടിപ്പോയതേ. നമുക്ക് കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഇത് തന്നെ വഴി. ആ ഇതിലാണ് വഴി ഉള്ളിടത്ത് പോക്കോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ ആളുകളൊക്കെ വരുന്ന സ്ഥലം അവിടെ രണ്ട് പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ തന്നെ നമ്മുടെ ലോക്കൽ ഏരിയയിലുള്ളവർ തന്നെയായിരിക്കും തോന്നുന്നത്. നമുക്ക് കുറച്ചൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. നമുക്ക് നല്ല സ്ലിപ്പറിയാണ് ശരിക്കും. വന്നെ കൂടെ വാ. തെന്നിച്ചാടരുത് കേട്ടോ, തെന്നിച്ചാടരുത്. നല്ലൊരു ഹൈറ്റിലാണ് ശരിക്കും. നമ്മുടെ വിഷ്ണു പോകാനില്ലേ, വിഷ്ണു പോകണേ ശരിക്കും അതിൻ്റെ ചുവട്ടിലേക്കാണ് പോകണേ. വിഷ്ണു നീ കുറച്ചിടെ കയറിയിരിക്കാൻ നനയോ? കുറച്ചിടെ കയറിയിരിക്കാൻ പറ്റുമോ അങ്ങോട്ടേക്ക്? നനയാണ്ട് എന്നാ വേണ്ട നല്ല ക്ലൈമറ്റാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. നല്ല രസമുണ്ട് കാണാൻ. വെള്ളത്തിൻ്റെ ആ ഒരു വരവ് കണ്ടില്ലേ. പക്ഷേ ചോട്ടിലൊക്കെ പോയിരുന്നാൽ ചിലപ്പോൾ കല്ല് വല്ലതും തലയിലേക്ക് ആടിക്കഴിഞ്ഞാൽ പണിയാവും. അവിടെ സ്ഥല ആ ഒരു ഇതിന് മുതിരുന്നില്ല. ഇപ്പോൾ നോർമലി ഇപ്പോൾ ആർക്കെങ്കിലും വന്നപ്പോൾ കുളിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുളിക്കാനൊക്കെ പറ്റിയത് നല്ലൊരു
ലൊക്കേഷൻ തന്നെയാണിത്. മഴവില്ല് ഫോം ചെയ്യണം കേട്ടോ, മഴവില്ല്. ആരാണോ പറഞ്ഞത്? അക്വരത്തിലൊക്കെ ഇടാവുന്ന നല്ല സാധനമാണ്. അപ്പൊ എന്തായാലും വിഷ്ണുവിടെ വന്നോണ്ട് വിഷ്ണുവിന് ഗുണമുണ്ടായി. അപ്പൊ ഇതുകൊണ്ട് അവര് ജാവാമോർ എന്ന് പറഞ്ഞ എന്തോ ഒരു ചെടി അവൻ പറഞ്ഞ അക്വരത്തിലിടാനൊക്കെ പോകുന്നുണ്ട്. മോഫ്, ജാവ മോസ്, നമ്മുടെ ഈ മറ്റേ റോസ് മോസ് എന്നൊക്കെ പറയും പോലെ തന്നെ വെള്ളത്തിലിടാനുള്ള സാധനമായിരിക്കും അല്ലേ? എന്നാലും കിട്ടും ആംബിയൻസ് ആട്ടോ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്കിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലം തന്നെ ഉണ്ട് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ. ആ വെള്ളത്തിൽ അടിയിലേക്ക് ഒത്തിരി പോകാത്തിനകത്തിന് തലയിലേക്ക് വല്ല കല്ലും ചാടി പണിയാക്കണ്ടെന്ന് പറഞ്ഞിട്ടാ. ശരിക്കും ഞങ്ങൾ ഈ പാറപ്പുറത്തൊക്കെ കയറിയതുകൊണ്ട് ഞാനും അജില്ലയും കൂടെ ഉള്ള മറ്റേ കല്യാണത്തിൻ്റെ സേവ് ദ ഡേറ്റ് ഫോട്ടോയൊക്കെ ഞങ്ങൾ ഇവിടെ വെച്ചായിരുന്നു എടുത്തത്. വിഷ്ണു അവിടെ ഭയങ്കര റിസർച്ചിൽ അവൻ ഇവിടെ നിന്ന് എന്നൊക്കെ എടുക്കാൻ പറ്റുമോ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഇടി ഈ പാറപ്പുറത്തേക്ക് കയറി ഉണ്ടോ? പാറപ്പുറത്തേക്ക് ഉണ്ടോ? ഇല്ലേ? കണ്ടില്ലേ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഈ പുരാതനമായിട്ടുള്ള എന്തോ ഒരു സെറ്റപ്പിൻ്റെ പോലെയൊക്കെ എനിക്കിവിടെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു അടിപൊളി സ്ഥലം. ഇതിൻ്റെ മേളിലൊന്ന് പോകണമെന്നുണ്ട്, പക്ഷേ ഏതാ വഴിയൊന്നും ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു ദൗത്യത്തിലേക്ക് നിൽക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസ് എല്ലാം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയി ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് അവർ ചാനൽ ANB Days.